നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന തേങ്ങ ഇല്ലാത്ത ചമ്മന്തി ഉള്ളി ചമ്മന്തിയാണ്. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ചെറിയ ഉള്ളി 1 കപ്പ്, പിന്നെ കുറച്ച് പുളി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇത് നമ്മുടെ വീട്ടിലെ പച്ചമുളക് ഭയങ്കര എരിവാണ്. ഞാൻ 5 എണ്ണം എടുത്തിട്ടുണ്ട്. അധികം എരിവ് വേണമെന്നുള്ള ആൾക്കാർക്ക് കൂടുതൽ എടുക്കാം. പിന്നെ കടുക് വറുക്കാനുള്ള സാധനങ്ങൾ: എണ്ണ, കായം, കടുക്, ഉഴുന്ന്, കറിവേപ്പില, വറ്റൽമുളക്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. ആദ്യം ഉള്ളി മിക്സിയിലിടാം. പച്ചമുളക്, പിന്നെ ഈ കുതിർത്ത് വെച്ച പുളി ഇതിങ്ങനെ ഇടാം. ഇട്ടിട്ട് ഇത് പൾസ് മോഡിലിട്ടിട്ട് അരയ്ക്കണം. നല്ല നൈസായിട്ട് അരയ്ക്കാൻ പാടില്ല, 1-2 അരഞ്ഞാൽ മതി. നമുക്ക് അരച്ചിട്ട് വരാം. ഇതിൽ എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ കൂടുതൽ ഒഴിക്കണം. കടുകിടാം. ഉഴുന്ന്, ഓനിയൻ ഇത് ഇങ്ങനെയേ അരയ്ക്കാൻ പാടുള്ളൂ, കുറച്ച് നൈസായിട്ട് അരയ്ക്കാൻ പാടില്ല. ഇതിൽ ആവശ്യത്തിന് ഉപ്പിടാം. ഇതിങ്ങനെ ഇളക്കി എണ്ണ തെളിയുന്നവരെ ഇളക്കിയെടുക്കണം. ഇളക്കിയിട്ട് ലാസ്റ്റിൽ കാണിക്കാം. ഇതിപ്പം ആയി, എണ്ണ തെളിഞ്ഞു വന്നു. ഞാൻ ഇത് ഇളക്കുന്നത് ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. ഈ ഉള്ളി ചമ്മന്തി ഭയങ്കര എരിവ്, പുളി എല്ലാം കാണും. അതുകൊണ്ട് കുറച്ച് എടുത്ത് കഴിക്കണം. ഇല്ലെങ്കിൽ നെയ്യോ നല്ലെണ്ണയോ ചേർത്തിട്ട് കഴിക്കണം. ഇല്ലെങ്കിൽ വയറ്റിന് കേടാണ്. ഇത് 2-3 ദിവസം പുറത്ത് നിന്നാലും ചീത്തയാവത്തില്ല. ഇതൊന്നും ഉണ്ടാക്കി നോക്കാം. നാളെ വേറൊരു തേങ്ങ ഇല്ലാത്ത ചമ്മന്തിയുമായിട്ട് കാണാം. നമസ്കാരം. നമസ്കാരം വേണ്ട, താങ്ക് യു. ആവശ്യത്തിന്